എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു ജാനു സെമി വേൾഡ്. ഇന്ന് റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഇന്ന് ചെറിയൊരു ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ കുഞ്ഞ് ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. ഇത്രയും തന്നെ ആയത് ഒരു കുഞ്ഞ് തൈയിൽ നിന്നാണ്. അപ്പം ഒന്ന് രണ്ട് കുഞ്ഞ് തൈകൾ ഞാൻ കൊണ്ട് പുറത്തുനിന്ന് വാങ്ങി വെച്ചപ്പോൾ ഭയങ്കര വിലയാണല്ലോ പുറത്ത് ഇൻഡോർ പ്ലാന്റ്സിന്. അപ്പം ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞ് തൈകൾ വാങ്ങിക്കൊണ്ട് വെച്ചപ്പോൾ എല്ലാവരും ചോദിച്ചു, ഈ രണ്ട് തൈ കൊണ്ട് നീ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ രണ്ട് തൈനെ, കുഞ്ഞ് തൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വിരലിൻ്റെ അത്ര വലിപ്പമുള്ളൊരു കുഞ്ഞ് തൈകളിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരു രണ്ടര മാസത്തെ പരിചരണത്തിന് ശേഷമാണ് ഞാനിത് പല പോട്ടുകളിലായിട്ട് ഇത്രയാക്കി വളർത്തിയെടുത്തത്. രണ്ടേ രണ്ട് വളം മാത്രമേ ഞാനിതിനെ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന മുട്ടത്തോടും പാലും ചേർത്തുള്ളൊരു മിക്സാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ യൂസ് ചെയ്തത്. ഇപ്പോൾ ഈ ആഴ്ച മുട്ടത്തോടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വരുന്ന ആഴ്ച ഞാൻ യൂസ് ചെയ്യുന്നത് പാലിൻ്റെ മിക്സാണ്. അതുപോലെ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് ഓർഡറായിട്ട് നമ്മൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എല്ലാം ഇതുപോലെ നല്ലപോലെ തഴച്ച് വളരും. ഇതിലിപ്പം എല്ലാം തന്നെ എല്ലാം നല്ല തിരുളൊക്കെ വന്ന് പുതിയ ചെടികളായി മാറിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് വീണ്ടും പല പോട്ടുകളിലേക്ക് മാറ്റാവുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഇതെല്ലാം തന്നെ പുതിയ പോട്ടുകളിലേക്ക് മാറ്റും. എല്ലാം തൈ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളിതൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, ഇതെങ്ങനെ രണ്ടര മാസം കൊണ്ട് ഇത്രയാക്കിയെടുത്ത് ഇത്രയും തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന്. ഇതിൽ നിങ്ങൾക്കിതാ കാണാൻ പറ്റും, ഇതിൽ തന്നെ ഒരു മൂന്ന് നാല് പോട്ടിലേക്ക് മാറ്റാനുള്ള തൈ ആയിട്ടുണ്ട്. ഞാനിത് തൈ മാറ്റുന്നതിന് മുമ്പ് തന്നെയാണ് വീഡിയോ എടുത്തത്. ഇതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കിത് മൂന്ന് നാല് പോട്ടിലേക്ക് മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള പല വെറൈറ്റി മണി പ്ലാന്റുകൾ ഒരുപാട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഇത് വള്ളിയാകുന്ന ടൈപ്പാണ്. ഇതെല്ലാം നമുക്കിങ്ങനെ വാള് വഴിയൊക്കെ കയറ്റി കൊടുക്കാനൊക്കെ പറ്റും. എല്ലാം വളർന്ന് വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എല്ലാം തന്നെ ചെറിയ ഒരു തൈയിൽ നിന്നാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നിന്നാണ് ഞാനൊരു 10-12 പോട്ടിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ ഇതും കുറച്ച് കോസ്റ്റ്ലിയാണ് പുറത്ത് നമുക്ക്. അപ്പം നമുക്കിത് കാണാൻ പറ്റും, കണ്ടോ, ഇതിലും രണ്ട് മൂന്ന് തൈകൾ വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം മാറ്റി നമ്മൾ നല്ലപോലെ നോക്കുകയാണെങ്കിൽ അതും ഇതുപോലെ തന്നെ ഒരു രണ്ടര മാസത്തിനുള്ളിൽ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. പിന്നെ ഞാൻ ഇത് നല്ലപോലെ മുളകളൊക്കെ പൊട്ടി ഒരു 4-5 സൈസിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും രണ്ട് തരത്തിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു കുഞ്ഞിത് കൊണ്ടുവച്ച് വളർത്തിയെടുത്തതാണ്. ഇതിപ്പം വളർന്ന് വലുതായി വന്നു. അപ്പം ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ആയി കിട്ടണമെങ്കിൽ നമുക്ക് കൃത്യമായ പരിചരണം, അതായത് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച പരിചരിച്ചിട്ട് വീണ്ടും നമ്മളത് ഇട്ടിച്ച് പോവാതെ നമ്മളത് മുടങ്ങാതെ ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഇങ്ങനെ ബുഷിയായിട്ട് വളരുകയുള്ളൂ. ഇതിനൊക്കെ എല്ലാം തന്നെ ഇതിനാദ്യം വലിയ വളർച്ച എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഇപ്പം ഇത് നന്നായിട്ട് തിരുൾ, എല്ലാ ശിഖരത്തിലും തിരുൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലുതായി വരുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും. പക്ഷേ ഇതും നല്ല ലിവിങ് പ്ലാന്റാണ്, ഒറിജിനൽ പ്ലാന്റാണ്. പലരും വന്ന് ചോദിച്ചിട്ടുണ്ട് ഇത് ആർട്ടിഫിഷ്യൽ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷനൊന്നും ഇല്ല, എന്നാലും ഉള്ളത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതൊരു കുഞ്ഞതായിരുന്നു, ഓക്സിജൻ പ്ലാന്റാണ്. ഇത് ഞാൻ ബെഡ്റൂമിന് കണക്കാക്കി എടുത്തായിരുന്നു, പക്ഷേ നമ്മൾ ചെറിയൊരു പോട്ടിൻ്റെ സെറ്റിങ്സ് ഉള്ളതുകൊണ്ട് അവിടേക്ക് മാറ്റി. ഇതിലിപ്പോൾ 1-2 ദിവസം കൊണ്ടൊരു കുഞ്ഞ് പുതിയ ഒരു നാമ്പ് വന്നിട്ടുണ്ട്. അതാ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരണമെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേ നമ്മളിത് ചെയ്യുക, ഒരിക്കൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മളതിൻ്റെ വളം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിന് എന്നും വെള്ളം ഒഴിക്കരുത്. ഞാൻ ഒഴിക്കുന്നത് ആഴ്ചയിൽ 2 തവണയാണ്. അത് വീക്കെൻഡ് സാറ്റർഡേ സൺഡേ ഏതെങ്കിലും ഒരു ദിവസം ഒഴിക്കും, പിന്നെ ഇടദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് ചീഞ്ഞു പോകും. അപ്പോൾ അതാണ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഇതെല്ലാം ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് ഇളം വെയിലൊന്ന് 1-2 മണിക്കൂർ കൊള്ളിച്ച് അതിനുശേഷം വളമൊക്കെ ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അകത്തേക്ക് കയറ്റി വെക്കാറാണ് പതിവ്. കാരണം ഒട്ടും വെളിച്ചം അടിക്കാതിരുന്ന് കഴിയുമ്പം ഇൻഡോർ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കത്തില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് വെയിൽ കൊള്ളിക്കാൻ പുറത്തൊക്കെ വെക്കുമ്പം വലിയ ശക്തമായ വെയിലൊന്നും അടുപ്പിച്ചേക്കല്ല. ചെറിയൊരു ഇളം വെയിൽ, രാവിലത്തെ വെയിലോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വെയിലോ ഒന്ന് അടുപ്പിച്ചാൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ ഇതാകെ വാടിപ്പോവും. കാരണം ഇത് ഉള്ളിൽ വെയിൽ കൊള്ളാതിരിക്കുന്നതുകൊണ്ട് ശക്തമായ വെയിലൊന്നും ഇതിന് പറ്റത്തില്ല. അപ്പം ഇതെല്ലാം കരിഞ്ഞു പോവും, ചുവടുണങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് പാടില്ല. നമ്മൾ പോട്ടിൽ മണ്ണിൽ കൈ തൊട്ട് നോക്കുമ്പോൾ എപ്പോഴാണോ ഡ്രൈ ആയിട്ടിരിക്കുന്നത് അപ്പം മാത്രം നമ്മൾ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്താലും ഇത് ചീഞ്ഞു പോവും. അപ്പം മണ്ണ് തൊട്ട് നോക്കിയിട്ട് മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി ഇത് വേറെ ഒരു രീതി ചെയ്തതാണ്. അതായത് ഈ മണ്ണൊന്നും പറ്റാത്ത പുറത്തും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഒരു മെത്തേഡിൽ ഇൻഡോർ പ്ലാന്റ്സ് വളർത്തിയെടുക്കാം. ചുമ്മാ കാലി കുപ്പി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് ഇതുപോലെ നമുക്കിഷ്ടമുള്ള പ്ലാന്റുകൾ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരും. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആഴ്ചയിലൊരിക്കൽ കുപ്പിയിലുള്ള വെള്ളം മുഴുവൻ മാറ്റി ഈ പ്ലാന്റുകളുടെയൊക്കെ വേരുകളൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും വെള്ളം നിറച്ച് അതേപോലെ ഇട്ട് വയ്ക്കുക. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഇലകളും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് കഴുകി കൊടുത്താലും മതിയാവും. എപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്കിത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച് കുപ്പിയൊന്നും വേണമെന്നില്ല കേട്ടോ. ചുമ്മാ കാലി കുപ്പിയിൽ വെക്കുന്നതായിരിക്കും എങ്ങനെയാണേലും കുഴപ്പമില്ല. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ കുറച്ച് പെയിൻ്റ് അടിച്ച് വെച്ചെന്നുള്ളൂ. എങ്ങനെ വെച്ചാലും നമ്മൾ അടുക്കളയിലോ ബാൽക്കണിയിലോ ഒക്കെ വെച്ച് കഴിയുമ്പോൾ എപ്പോഴും നമുക്കൊരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും. ഒരുപാട് ചെടികളൊന്നും ഇല്ലെങ്കിലും ഉള്ള ചെടികൾ നമുക്ക് വളർത്തിയെടുത്ത് നമ്മുടെ വീട് മുഴുവൻ നമുക്ക് നല്ല മനോഹരമാക്കി എടുക്കാൻ പറ്റും. അതിനൊന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രം മതി, ഒരുപാട് പ്ലാന്റുകളൊന്നും വേണമെന്നില്ല. അപ്പം ഇതുപോലെ തന്നെ ഞാൻ അടുക്കളയുടെ ബാൽക്കണിയിലൊക്കെ വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ എന്നും നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടാണല്ലോ, നമ്മൾ അടുക്കളയിലാണല്ലോ എപ്പോഴും. അപ്പോൾ അടുക്കള ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ പ്ലാന്റുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പക്ഷേ എല്ലാ വീക്കിലും ഇതൊന്ന് ജസ്റ്റ് വളമൊന്നും ചെയ്തില്ലെങ്കിലും ഇതുപോലെ കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ അതിന് ഇത്രയും ഒരു ഫ്രഷ്നെസ് കിട്ടില്ല, ഇങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കില്ല. അപ്പം നമ്മൾ ഇലയും അതിൻ്റെ വേരും ഒക്കെ ഒന്ന് കഴുകി ആഴ്ചയിലൊരിക്കൽ നമ്മളതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുത്തു കഴിയുമ്പം എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഇതുപോലെ നമുക്ക് അടുക്കളയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ട വളം എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് നോക്കാം. ഞാൻ മുട്ടയുടെ തോടാണ് മെയിനായിട്ട് എടുക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഒരു 2-3 weeks മുട്ടയുടെ കളക്ഷനാണ് നമ്മൾ ഓംലെറ്റ് ഇടിക്കുന്നതും അതെല്ലാം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മുട്ടകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ തോട് നമുക്ക് നന്നായിട്ട് ഒരു പഴയ മിക്സിയുടെ ജാറാണ് കേട്ടോ. പഴയ ജാർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ കൈവച്ച് നന്നായിട്ട് പൊടിക്കാമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. കാരണം ഇച്ചിരി വലിയ പീസുകളുണ്ടെങ്കിൽ ഉറുമ്പുകൾ വരാനും അതെടുത്തുകൊണ്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നൈസായിട്ട് പൊടിക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലിടുന്ന ചെടികൾക്ക് ഇതുപോലെ നൈസായിട്ട് പൊടിച്ച് കിട്ടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ടാവും മുട്ടത്തോടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റിൽ മണ്ണ് കുറവാണെങ്കിൽ നമ്മളിതുപോലെ പ്ലാന്റിൻ്റെ സൈഡിൽ വേരിൽ ഈ നമ്മൾ മണ്ണിൻ്റെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതിൽ കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഈ മുട്ടത്തോടിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉറുമ്പും പ്രാണികളൊക്കെ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പോട്ടിൽ മണ്ണുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടിയിലോട്ടാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണ് പുതുതായിട്ട് ഇട്ട് കൊടുത്താലും മതി. എങ്ങനെയാലും കുഴപ്പമില്ല. അത് ഇത്ര അളവിൽ നമ്മൾ വീക്കിലി ഒരു തവണ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന 2-3 tablespoon പാല് അത്രയും മതിയാവും. അതിൻ്റെ ഒരു 3 ഇരട്ടി വെള്ളം, നമ്മൾ എത്ര പാലെടുക്കുന്നോ അതിൻ്റെ 3 ഇരട്ടി വെള്ളം ഇത്രയും തന്നെ മതിയാവും നമുക്ക് എല്ലാ ചെടിക്കും. ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ്. അപ്പം നമ്മളിത് ഈ ആഴ്ച മുട്ടത്തോടാണ് ഇടുന്നതെങ്കിൽ നെക്സ്റ്റ് വീക്കാണ് ഞാൻ ഈ പാലിൻ്റെ ഈ മിക്സ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു ഇതാണ്, വളമാണ് ഇത്. നമുക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സാധാ ബോട്ടിലിൻ്റെ 2-3 തുളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. സ്പ്രേ ബോട്ടിൽ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തു നോക്കൂ. ഇത് നമുക്ക് നന്നായിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം, ചെടികളൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വർക്ക് ഏരിയയിലേക്കോ മുറ്റത്തോട്ടോ മാറ്റിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഇലകളിലും അതുപോലെ തന്നെ അതിൻ്റെ മണ്ണിലും ഒക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതും അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് ചെയ്യുമ്പം ഈ പാലായതുകൊണ്ട് പുറത്തൊക്കെ തെളിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉറുമ്പുകളും പ്രാണികളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ട് നമ്മുടെ വർക്ക് ഏരിയയിലോ കിച്ചണിലോ സിങ്കിൻ്റെ അടുത്തൊക്കെ വെച്ച് നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതുപോലെ ആഴ്ചയിലൊരിക്കലൊന്നിങ്ങനെ സ്പ്രേ ചെയ്ത് എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അന്നത്തെ ദിവസം നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒഴിച്ചു കൊടുക്കണ്ട. ഇത്രയും തന്നെ മതിയാവും. പിന്നെ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ മണ്ണിന് നനവ് ഇല്ല എങ്കിൽ, ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പരിചരണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. താങ്ക് യു.